നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പഴയകുന്നുമേൽ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ സുനിത മധു ദമ്പതികളുടെ വീട്ടിലാണ്. അവർക്ക് 2 കുഞ്ഞ് മക്കളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ 6 സുഹൃത്തുക്കൾ അവർ ചേർന്ന് ലോക്ക്ഡൗൺ സമയത്ത് ഇവർക്ക് ഫുഡ് കൊണ്ടുകൊടുക്കാൻ വേണ്ടി, ആഹാര സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. വന്ന സമയത്താണ് ഇവിടെ വീടിൻ്റെ ദയനീയമായിട്ടുള്ള അവസ്ഥ കണ്ടത്. അപ്പോൾ കണ്ട സമയത്ത് ഇവർക്കുണ്ടായിരുന്ന ഈ ദമ്പതികൾക്കുണ്ടായിരുന്ന ഒരു സ്വപ്നമായിരുന്നു ഒരു വീട് വയ്ക്കുക എന്നുള്ളത്. മഴയത്ത് ചോർന്നൊലിക്കാതെ കിടക്കാൻ പറ്റുന്ന ഒരു വീട് വയ്ക്കുക എന്നുള്ളത് അവരുടെ സ്വപ്നമായിരുന്നു. ഈ സ്വപ്നം ഈ 6 പേര് ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു വീടിൻ്റെ ഇവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പണികളൊക്കെ നിർമ്മാണം പുരോഗമിച്ചു വന്ന സമയത്താണ് നമ്മൾ ലോകത്തെ മുഴുവൻ കീഴടക്കിയ കൊറോണയുടെ ലോക്ക്ഡൗൺ വന്നു. ഈ ലോക്ക്ഡൗൺ സമയത്ത് അവരുടെ പ്രവർത്തനങ്ങൾ അല്പം പിറകിലോട്ടായിപ്പോയി. എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ നിരവധി സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ നിരവധി സഹായം ഇവർ പല സംഘടനകളോടും അഭ്യർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന് പറയുന്ന പ്രവാസികളുടെയും സ്വദേശികളുടെയും കൂട്ടായ്മ അവരോട് സമീപിച്ചു. അപ്പം അവരെ സമീപിച്ച സമയത്ത് അവർ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയൊക്കെ നേരിട്ട് ഈ 7 സുഹൃത്തുക്കളെയും സപ്പോർട്ട് ചെയ്യാമെന്നും ഇവരുടെ സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന പരമാവധി ശ്രമിക്കാമെന്നും ഇവർ 6 കൂട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തു. അപ്പോൾ അവരുടെ പ്രതിനിധിയായ ശ്രീ മഞ്ചേഷ് ഉണ്ട്. മഞ്ചേഷിനോട് ചോദിക്കാം ഇപ്പോഴത്തെ ഇവരുടെ പ്രവർത്തനം എത്രമാത്രം പുരോഗമിച്ചെന്ന് ചോദിച്ചു. ആദ്യം നമ്മൾ എത്തിയത് ഒരു മധുവിൻ്റെ ഈ ദയനീയ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു കിറ്റ് കൊടുക്കാനാണ് നമ്മൾ ആദ്യമായിട്ട് എത്തിയത്. അപ്പോഴാണ് അവർ കിടക്കുന്ന ഒരു അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു വിഷമമായി. മഴ പെയ്താൽ തന്നെ മുഴുവൻ വെള്ളവും ഇവരുടെ വീട്ടിനകത്ത് തന്നെ വീഴും. ആ രീതിയിൽ ചോർന്നൊലിക്കുന്ന ഒരു കൂരയിലായിരുന്നു ഈ ഫാമിലി കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരുടെ കൂടി ആലോചിക്കുകയും ഇവർക്ക് എന്ത് ചെയ്തു കൊടുക്കാം എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് പൈസയായിട്ട് കുറച്ച് വീട് നിർമ്മാണ സാമഗ്രികളായിട്ട് നമുക്ക് ലഭിച്ചു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇവർക്കൊരു ചെറിയൊരു റൂം ഇട്ട് നൽകാനേ നമുക്ക് കഴിയുമായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാന്നുള്ളൊരു വിഷമഘട്ടത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വീണ്ടും കുറച്ച് ആൾക്കാരോടുകൂടി ഞങ്ങളൊന്ന് ആലോചിക്കുകയും അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ഒരു പരിചയസമ്പന്നനായ ഒരു എഞ്ചിനീയറെ നമ്മൾ സമീപിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, ഇപ്പോൾ നമ്മളൊരു റൂം കെട്ടിക്കൊടുത്താലും അവരുടെ വീട് എന്ന് പറയുന്ന ഒരു സ്വപ്ന വീട് ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഈ കാര്യം പുറത്ത് ആയപ്പോഴാണ് നമ്മുടെ ഈ നാട്ടിലുള്ള ജനങ്ങളൊക്കെ ഇവരുടെ ഈ ദുരിതാവസ്ഥയെക്കുറിച്ച് അറിയുന്നത്. ഒപ്പം ഈ സമയം നമ്മളെ പ്രദേശവാസികളും ജനപ്രതിനിധികളും പ്രവാസി സുഹൃത്തുക്കളും റെസിഡൻസ് അസോസിയേഷനുകളും ഇങ്ങനെയുള്ള സകല സംഘടനകളും ഞങ്ങളോടൊപ്പം ചേർന്നു. ഒപ്പം ഫ്ലവേഴ്സ് ഫാമിലി ക്ലബ്ബ് ചിറയൻകീഴ് താലൂക്കിൻ്റെ വിങ്ങും ഞങ്ങളോടൊപ്പം ഇതിന് ഒരു മുതൽക്കൂട്ടായിട്ട് അവർ കൂടാന്നു. എങ്കിലും ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. സാധാരണ ഒരു സ്ഥലത്ത് വീടുണ്ടാക്കുന്ന ഒരു അവസ്ഥയല്ല. അതിൻ്റെ പ്രധാന പ്രശ്നം ഇവിടെ ജല ദൗർലഭ്യതയാണ് ഒരു പ്രശ്നം. അതുപോലെ തന്നെ ഈ വീടിന് സമീപത്തേക്കുള്ള വഴിയും വളരെ നമുക്ക് ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളൊന്നും എത്തിച്ചേരാനുള്ള വഴി വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ഒത്തിരി ടെൻഷനിലായിരുന്നു എന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ കാര്യം മെമ്പറോട് അവതരിപ്പിച്ചു. നമ്മുടെ ഇവിടുത്തെ മെമ്പറായ ശ്രീമതി ഷീജയോട് അവതരിപ്പിച്ചു. അപ്പോൾ മെമ്പറുടെ തന്നെ ഒരു സുഹൃത്തായ ശ്രീമാൻ ബിജു സുക്കാർദോ വഴി നമ്മുടെ സൗണ്ട് ഓഫ് സിറ്റിസൺസിൻ്റെ പ്രസിഡൻ്റായ ശ്രീമാൻ ദിലീപ് സാറിനെ ഈ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ ദിലീപ് സാറ് ഞങ്ങളോട് ബന്ധപ്പെടുകയും വീടിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞങ്ങളോട് ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളെ അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതിൽ ഷീറ്റ് മേയാനുള്ള സാമ്പത്തിക സ്ഥിതി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അത് ഈ ഫാമിലിക്കും ഒപ്പം 2 പെൺകുട്ടികളാണ്. അവർക്ക് ഒത്തിരി സുരക്ഷിത പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങളെ അലട്ടുന്നൊരു പ്രശ്നമായിരുന്നു. ഞങ്ങൾ സാറിനോട് ഈ കാര്യം അവതരിപ്പിക്കുകയും അപ്പോൾ സാറ് ഞങ്ങളോട് ഇതിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും മറ്റുമൊക്കെ തിരക്കി. അപ്പോൾ അതിന് പ്രകാരം സാറ് സൗണ്ട് ഓഫ് സിറ്റിസൺസിൻ്റെ ബാക്കി എല്ലാ മെമ്പേഴ്സിനോടും ആലോചിച്ചതിന് ശേഷം ലിൻഡിലും റൂഫിൻ്റെയും കോൺക്രീറ്റിൻ്റെ ഒരു ചുമതല നൽകി സഹായിക്കാം എന്ന് ബാക്കിയുള്ള മെമ്പേഴ്സിൻ്റെ അഭിപ്രായ പ്രകാരം ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. സുനിത മധു ദമ്പതികൾക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ അവരുടെ കുടുംബം തന്നെ പോകാൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ശ്രീ മധുവിന് ന്യൂറോ സംബന്ധമായ അസുഖം ബാധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി വർഷങ്ങൾ മെഡിക്കൽ കോളേജിലും ശ്രീത്രയിലും ചികിത്സയിലായിരുന്നു. ആ കുടുംബം ഈ ഒരു ആരോഗ്യപരമായ ഈ ഒരു സാമ്പത്തിക ബാധ്യത പോലും
ഏറ്റെടുക്കാൻ അവരുടെ കുടുംബത്തിന് കഴിയില്ല. സുനിത അടുത്തുള്ള വീടുകളിൽ വീട്ടുജോലിക്ക് പോയാണ് അവർക്ക് അന്നന്ന് കഴിയാനുള്ള കാര്യങ്ങൾ കരുപിടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പണി നടക്കുന്ന സ്ഥലത്തായിരുന്നു അവരുടെ പഴയ വീടെന്ന് പറയാൻ വീടെന്ന പേര് മാത്രമേ ഉള്ളൂ. അതൊരു ഷീറ്റും ഇവിടെ ഉണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. ഷീറ്റും ടാർപ്പയൊക്കെ വെച്ച് മൂടിയിരുന്ന മഴയത്ത് മുഴുവൻ വെള്ളവും അകത്ത് വരുന്ന ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിലാണ്. ഇപ്പോൾ വീടിൻ്റെ അടിസ്ഥാനം ബേസ്മെൻറ്റ് ലെവൽ വരെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അത് ഇവിടെ ഈ പ്രദേശം തന്നെ കുറച്ച് പാറകളോ മറ്റേ ചുറ്റപ്പെട്ടൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ആദ്യം വാനം തോണ്ടുകയും കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയും ബാക്കി ഞങ്ങൾ പിന്നെ കോടതിയിൽ നിന്ന് പാറ കല്ല് കൊണ്ടുവന്ന് ബേസ്മെൻറ്റ് പൂർത്തിയാക്കി അതിനുശേഷം തട്ടടിച്ച് ബേസ്മെൻറ്റിൻ്റെ കോൺക്രീറ്റ് ലെവൽ എത്തി നിൽക്കുന്നു. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ നേരിടുന്ന ഏറ്റവും വലിയ നിർമ്മാണ ഘട്ടത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കുടിവെള്ളം ഇല്ലാത്തത് നമ്മുടെ റോഡിൻ്റെ സൗകര്യമാണ്. അപ്പം പഞ്ചായത്തിൽ നിന്നും ബാക്കി അധികൃതരൊക്കെ എത്രയും പെട്ടെന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരോട് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടെ ഉടനെ തന്നെ, അതായത് ഇവിടെ ഒരു 6-7 കുടുംബങ്ങൾ തന്നെ കുടിവെള്ളം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടി പഞ്ചായത്തും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പെട്ടെന്ന് നടപ്പിലാവുകയാണെങ്കിൽ ഇവരുടെ ഈ സ്വപ്നം പെട്ടെന്ന് സാക്ഷാത്കരിക്കപ്പെടും. അപ്പോൾ ഈ കൂട്ടായ്മയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും, അതായത് ഇത്രയും നാൾ നമുക്ക് സാമ്പത്തികമായിട്ട് സാമഗ്രികളായിട്ട് സഹായം ചെയ്തതും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രതിനിധികളും എസ്പെഷ്യലി ഈ വാർഡിൻ്റെ മെമ്പറായ ഷീജ മെമ്പർക്കും ഒപ്പം തന്നെ ഞങ്ങളോട് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഫ്ലവേഴ്സ് ഫാമിലി ക്ലബ്ബും അതുപോലെ പ്രവാസി സുഹൃത്തുക്കളും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ പുതിയ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പുതുതായി ഞങ്ങളോട് എത്തി നിൽക്കുന്ന സൗണ്ട് ഓഫ് സിറ്റിസൺസിൻ്റെ പ്രതിനിധികൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾക്ക് ഇവരുടെ ഒരു കാരുണ്യത്തിൻ്റെ കയ്യൊപ്പ് ചേർത്താൻ ഇനിയും കഴിയട്ടെ എന്ന് സൗണ്ട് ഓഫ് സിറ്റിസണിന് വേണ്ടി ആശംസിക്കുന്നു. മദ്യത്തിനും ലഹരിമരുന്നുകൾക്കും അടിമകളായി യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്തവരായി മാറുന്ന പുതുതലമുറയ്ക്ക് ഒരു വഴികാട്ടി കൂടിയാണ് നല്ലവരായ ഈ 7 ചെറുപ്പക്കാരും നന്മയുടെ പ്രതീകമായ കുഞ്ഞുവീടും. ലോകമൊട്ടാകെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തിൽ സൗഹൃദത്തിന്റെ ഈ കൂട്ടായ്മയ്ക്ക് ശക്തി പകരുവാൻ മറ്റെല്ലാ നല്ലവരായ വ്യക്തികളോടും സംഘടനകളോടുമൊപ്പം ഗ്ലോബൽ മലയാളികളുടെ പ്രശ്നപരിഹാരങ്ങൾക്കായി പ്രവർത്തിച്ചു വരുന്ന സൗണ്ട് ഓഫ് സിറ്റിസൺസും അണിചേരുകയാണ്. കുഞ്ഞുവീടിന്റെ പൂർത്തീകരണവും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സ്വദേശികളും വിദേശികളുമായ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും കൂട്ടായ്മകളെയും ഒക്കെ സമൂഹത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുവാൻ SOC ഗ്ലോബൽ മീഡിയ വരും നാളുകളിൽ ശ്രമിക്കുന്നതാണ്. സോ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു SOC ഗ്ലോബൽ മീഡിയ. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി വലതുവശത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് SOC ഗ്ലോബൽ മീഡിയ.